നാളായുള്ള കാത്തിരിപ്പാണ്. അർജുനിൽ ഓറി കണ്ടെത്താനുള്ള ശ്രമം പൂർണ്ണമായും ചളിങ്ങിയ നിലയിലുള്ള ഒരു വാഹനത്തിന്റെ ഭാഗമാണ് എന്നുള്ളത് വ്യക്തമാണ്. ടയറുണ്ട്, ഒപ്പം തന്നെ ക്യാബിന്റെ ഭാഗമായി തന്നെ കണക്കാക്കുന്നു. ശിരൂരിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഡ്രഡ്ജർ ഉപയോഗിച്ച് ആ വാഹനത്തിന്റെ ഭാഗങ്ങൾ ഉയർത്താനുള്ള ശ്രമം നടക്കുകയാണ്. അത് അർജുൻ സഞ്ചരിച്ച അർജുൻ ഉണ്ടായിരുന്ന ലോറിയാണോ എന്നുള്ളതാണ് ഇനി വ്യക്തത വരേണ്ടത്. ശിരൂരിൽ ആ ഗംഗാവലി പുഴയിൽ നിന്ന് മറ്റൊരു വാഹനത്തിന്റെ ഭാഗം കൂടി, ഒരു ടാങ്കറും മറ്റൊന്ന് അർജുന്റെ ലോറിയും ആണ് അകപ്പെട്ടത് എന്നാണ് കരുതുന്നത്. അങ്ങനെയെങ്കിൽ അത് അർജുന്റെ ലോറി തന്നെയാകാനുള്ള സാധ്യതയാണ് കണക്കാക്കേണ്ടത്. അർജുന്റെ ലോറിയാണ് എന്നുള്ള പ്രതീക്ഷ പുലർത്തുകയാണ് ഏവരും. എന്താണെങ്കിലും ശിരൂരിൽ നിന്നുള്ള നിർണായക ദൃശ്യങ്ങളാണ്. ഒരു അവസാന ഘട്ടത്തിലേക്ക് ആ തെരച്ചിൽ എത്തിയ സാഹചര്യത്തിലാണ് ഇപ്പോൾ ലോറിയുടെ ഭാഗങ്ങൾ കണ്ടെത്തിയത്. എത്ര നാളുകളായുള്ള കാത്തിരിപ്പാണ്, 71 ദിവസത്തിലേക്ക് എത്തി ശിരൂരിൽ അർജുനായുള്ള കാത്തിരിപ്പ്. കെ വി ബൈജു ചേരുന്ന വിവരങ്ങളുമായി ശിരൂരിൽ നിന്ന്. ബൈജു, നമുക്ക് ലോറിയുടെ കമ്പാർട്ട്മെന്റ് കാണാം, അത് അർജുൻ സഞ്ചരിച്ചിരുന്ന ലോറിയാണോ? തീർച്ചയായും അത്തരത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും ഇതിന്റെ സ്ഥിരീകരണം, ഔദ്യോഗികമായ സ്ഥിരീകരണത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അർജുന്റെ ലോറി കണ്ടെത്തിയിരിക്കുന്നു എന്ന നിർണായക വാർത്ത, ഏതായാലും നമുക്ക് പ്രാഥമിക ഘട്ടത്തിൽ അത് അർജുന്റെ ലോറി എന്ന് നമുക്ക് സ്ഥിരീകരിക്കാം. പക്ഷേ ഔദ്യോഗികമായ സ്ഥിരീകരണം ഇനിയും വരേണ്ടതുകൊണ്ട് എന്തായാലും വെള്ള ഭാരത് ബെൻസ്, ആ ഭാരത് ബെൻസ് ആണ് ഇത്തരത്തിൽ ക്രെയിൻ ഉപയോഗിച്ച് ഇത്തരത്തിൽ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും വലിയ പ്രതീക്ഷ, കഴിഞ്ഞ കുറേ നാളുകളായി കാത്തിരുന്ന, 2 മാസത്തിലധികമായി കാത്തിരുന്ന ആ ദൗത്യം അതിന്റെ അന്തിമഘട്ടത്തിലേക്ക് എത്തുമ്പോഴേക്കും അർജുന്റെ ലോറി കണ്ടെത്തിയിരിക്കുന്നു. മനാഫ്ത അവരെല്ലാം ഇതിനുൾപ്പെടെയുള്ളവരുണ്ട്. എന്തായാലും വലിയ തോതിലുള്ള ഒരു കാത്തിരിപ്പ്, അത് ഒടുവിൽ അർജുന്റെ ലോറി, ആ ലോറി കണ്ടെത്തിയിരിക്കുന്നു എന്ന ഏറ്റവും സന്തോഷകരമായ വാർത്ത. ആ ദൗത്യം അതിന്റെ അവസാന ഘട്ടത്തിലെത്തുമ്പോഴാണ് ലോറി കണ്ടെത്തുന്നത്, ആ മുഹൂർത്തം. എന്തായാലും വലിയ പ്രതീക്ഷ. ബൈജു, ഈ ലോറി ഉടമയോ അല്ലെങ്കിൽ ആരെങ്കിലും അത് സ്ഥിരീകരിക്കുന്നുണ്ടോ, അത് നമ്മുടെ ലോറി തന്നെയാണോ എന്ന്? തീർച്ചയായും ആ ഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഏതായാലും നമ്മുടെ ലോറി തന്നെയാണത്, ഔദ്യോഗികമായി സതീശ് അതിനൊപ്പിള, എന്തായാലും നമ്മുടെ ലോറിയാണെന്ന് മനാഫ് സ്ഥിരീകരിച്ചിരിക്കുന്നു. അർജുന്റെ ലോറിയാണെന്ന് മനാഫ് സ്ഥിരീകരിച്ചിരിക്കുന്നു. എന്തായാലും ആ കാത്തിരിപ്പ്, മാസങ്ങളായുള്ള കാത്തിരിപ്പ് അതിന് ഒരു അവസാനമായിരിക്കുന്നു. ഇനി ആ ക്യാബിനകത്ത് അർജുൻ ഉണ്ടോ എന്നതാണ് കാണേണ്ടത്. എന്തായാലും നമ്മുടെ ലോറിയാണെന്ന് മനാഫ് അത് സ്ഥിരീകരിച്ചിരിക്കുന്നു. ഔദ്യോഗികമായി ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്നും ഒരു സ്ഥിരീകരണം ഇനി വരേണ്ടതുണ്ട്. മനാഫ് അത് സ്ഥിരീകരിച്ചിരിക്കുന്നു, അർജുന്റെ ലോറി എന്ന് അർജുന്റെ ലോറി കണ്ടെത്തിയിരിക്കുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞ അതേ പോയിന്റ്, നേരത്തെ വലിയ ലോഹഭാഗം കണ്ടെത്തിയ അതേ പോയിന്റ്, CP2 എന്ന് പറയുന്ന അതേ പോയിന്റിൽ നിന്നാണ് ഇപ്പോൾ ലോറി കണ്ടെത്തിയിരിക്കുന്നത്. മനാഫ് അത് സ്ഥിരീകരിച്ചിരിക്കുന്നു. ഇനി ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തു കൂടി ഒരു സ്ഥിരീകരണം വരേണ്ടതുണ്ട്. എന്തായാലും ബൈജു, മനാഫ് ലോറി ഉടമ നമ്മുടെ ടെലിഫോൺ ലൈൻ ഉണ്ട്. മനാഫ്, അത് നമ്മുടെ ലോറി തന്നെയാണോ? അതെ അതെ, മനാഫിന്റെ ബ്രദറാണ്, അൽഫാണ്. നമ്മളെ വണ്ടി തന്നെയാണ്, നമ്മുടെ വണ്ടി തന്നെ. അത് സ്ഥിരീകരിക്കാം. അതെ, അതിൽ അർജുൻ ഉണ്ടെന്നാണ് ഇപ്പൊ അവിടുന്ന് അവര് കാണിച്ച് പറഞ്ഞത്. ആണോ? അതെ. അവിടെ അവിടെ ആരാ അടുത്തുള്ളത്? മനാഫാണോ ഉള്ളത്? അതെ അതെ. ഈ ഈ ലോറി സ്ഥിരീകരിക്കാൻ എന്താണ് അത് കണ്ടപ്പോൾ വ്യക്തമായത്? അതിൽ സ്റ്റിക്കറും നിറവും ആണോ? അതെ അതെ, നമ്മളെ വണ്ടി തന്നെയാണ്. ഉറപ്പാണ് നമ്മുടെ ലോറിയാണെന്നതിൽ തർക്കമില്ല. അതെ അതെ, നമ്മുടെ വണ്ടിയാണ്, നമ്മുടെ വണ്ടി തന്നെയാണ്. അത് എന്താണ്, ആ ക്യാബിന്റെ ഭാഗം മാത്രമാണോ കിട്ടിയിരിക്കുന്നത്? ആ ക്യാബിൻ ഫുൾ ലോഡി തോന്നുന്നത്, കാരണം അതിൽ ഫുള്ളായിട്ട് അവർ പൊന്തിച്ചിട്ടില്ല. റൈറ്റ്, അൽഫാദാണ് മനാഫ് ലോറി ഉടമയുടെ സഹോദരനാണ്. ആ ലോറി അർജുൻ ഉണ്ടായിരുന്ന ലോറി തന്നെയാണ് സ്ഥിരീകരിക്കുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആ ലോറിക്കുള്ളിൽ അർജുൻ ഉണ്ട് എന്നുള്ള സ്ഥിരീകരിക്കാത്ത വിവരങ്ങൾ വരുന്നുണ്ട്. അതിൽ ഒരു വ്യക്തതയില്ല എങ്കിൽ പോലും അർജുനായുള്ള നാളുകൾ നീണ്ട തിരച്ചിലും കാത്തിരിപ്പും ഒക്കെയായിരുന്നു ഏറ്റവും ഒടുവിൽ ലോറിയുടെ ക്യാബിനിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. ആ ക്യാബിൻ കണ്ടെത്താൻ കഴിഞ്ഞു. ഗോവയിൽ നിന്ന് എത്തിച്ച ഡ്രഡ്ജർ വഴിയുള്ള തിരച്ചിലാണ് ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ലോറി അത് കണ്ടെത്തിയത്. മനാഫ് ലോറി ഉടമയുടെ സഹോദരൻ ആണ് ഇപ്പോൾ സ്ഥിരീകരിച്ചത്. ലോറി അത് തങ്ങളുടെ തന്നെയാണ് എന്ന്, അർജുനുള്ള ലോറി തന്നെയാണ് എന്ന് സ്ഥിരീകരിച്ചത്. ക്യാബിനുള്ളിൽ അർജുൻ ഉണ്ട് എന്നുള്ള സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുണ്ട്, സ്ഥിരീകരിച്ചിട്ടില്ല. അതിൽ ഔദ്യോഗിക സ്ഥിരീകരണം വരട്ടെ, എന്നിട്ട് മാത്രം നമുക്ക് അതിൽ ഒരു സ്ഥിരീകരണം നൽകാം. കെ വി ബൈജു തുടരുന്നു. ബൈജു, ഇപ്പോൾ മനാഫിന്റെ സഹോദരൻ പറയുന്നു അതിനുള്ളിൽ ഒരു മൃതദേഹമുണ്ട് എന്ന സൂചനയുണ്ട് എന്ന്, അങ്ങനെയാണോ? അങ്ങനെയുണ്ടോ? എന്തോ സ്ഥിരീകരിക്കാത്ത വിവരമുണ്ട്, അർജുന്റെ മൃതദേഹം ആ ക്യാബിനകത്ത് ഉണ്ട് എന്ന സ്ഥിരീകരിക്കാത്ത വിവരമുണ്ട്. എന്തായാലും ഔദ്യോഗിക സ്ഥിരീകരണം നമ്മൾ കാത്തിരിക്കേണ്ടി വരും. പക്ഷേ നമുക്കിപ്പോൾ പറയാം,
ആ മൃതദേഹം അർജുന്റെ ഇത്രയും ദിവസമായി നമ്മൾ കാത്തിരുന്ന ലോറിയും കണ്ടെത്തിയിരിക്കുന്നു, ആ മൃതദേഹവും കണ്ടെത്തിയിരിക്കുന്നു എന്ന ആ വാർത്ത തന്നെയാണ് നമുക്കിപ്പോൾ പങ്കുവെക്കാനുള്ളത്. മൃതദേഹം കണ്ടെത്തിയെന്നതിന് ഔദ്യോഗിക സ്ഥിരീകരണം വരണം, പക്ഷേ ആ രീതിയിലേക്കാണ് കാര്യങ്ങളുള്ളത്. പ്രാഥമികമായി അത് ആ ലോറിയുടെ അകത്ത് ഇത്തരത്തിൽ മൃതദേഹം ഉണ്ട് എന്ന് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഏതായാലും ഈ നമ്മുടെ ദൃശ്യം എടുക്കുന്ന ക്യാമറയും തമ്മിൽ ദൂരമുണ്ട്. നല്ല CP2 ഇത് കണ്ടെത്തിയത്. അതിനകത്ത് മൃതദേഹം ഉണ്ട് എന്ന് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഔദ്യോഗികമായി ആ വിവരത്തിന് നമ്മൾ എന്തായാലും കാത്തിരിക്കേണ്ടി വരും. പക്ഷേ വളരെ സന്തോഷകരമായ വാർത്ത, ദൗത്യം വിജയിച്ചിരിക്കുന്നു. ഇത്രയും ദിവസം ആ കാത്തിരിപ്പ്, അത് ഈ ദൗത്യം അവസാന ഘട്ടത്തിൽ ഒരുപക്ഷെ ദൗത്യം നിർത്തിവെക്കുന്നു എന്ന് പറയുന്ന ഇടത്തേക്ക് പോലെ കാര്യങ്ങൾ എത്തുമ്പോഴാണ് ഏതായാലും ലോറി അർജുന്റേതാണെന്ന ആ സ്ഥിരീകരണം മനാഫ് നൽകിയിരിക്കുന്നു. മൃതദേഹം ഈ ക്യാബിനകത്ത് തന്നെ ഉണ്ട്. അങ്ങനെയാണെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അർജുൻ ആ ലോറിക്കകത്ത് വിശ്രമിക്കുന്ന സമയത്താണ് ആ അപകടമുണ്ടായതും. അത് ആ സമയത്താണ് വലിയ തോതിൽ, എന്തായാലും നമ്മളൊക്കെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ക്യാബിൻ വലിയ തോതിൽ അപകടം സംഭവിച്ചിട്ടില്ല, കേടുപാടുകൾ സംഭവിച്ചിട്ടില്ല. ആ ടാങ്കർ ലോറി നമുക്ക് കണ്ടതാണ്, അത് വലിയ തോതിൽ അത്തരത്തിൽ കേടുപാട് സംഭവിച്ചു. പക്ഷേ ഈ ക്യാബിനകത്ത്, ഈ ക്യാബിൻ കൃത്യമായി വലിയ തകരാത്ത രീതിയിൽ തന്നെ ക്യാബിനുണ്ട്. ആ ക്യാബിനകത്ത് മൃതദേഹമുണ്ടെന്ന വലിയ ആ ഒരു വിവരം ഏതായാലും ഈ ക്യാബിന് ഇത് ഔദ്യോഗികമായി ഈ സതീഷ് സെയിൻ MLA ആ ഡ്രഡ്ജറിൽ നിന്ന് പുറത്തു വരണം. പുറത്തു വന്നാൽ അദ്ദേഹം അത് വ്യക്തമാക്കും. പക്ഷേ നമുക്ക് പ്രാഥമികമായി ഇപ്പോൾ നൽകാൻ കഴിയുന്ന വിവരം അർജുന്റെ ലോറി കണ്ടെത്തിയിരിക്കുന്നു, അർജുന്റെ മൃതദേഹം ക്യാബിനുള്ളിലുണ്ട് എന്ന് തന്നെയാണ്. എൽദോ, ಈ ಕಂಬದ ಮಧ್ಯದಲ್ಲಿ ಈ ಬಾಡಿ ಇದೆ, ಗಾಡಿ ಇದೆ ಅಂತ ಹೇಳಿದೆ. ಆದರೆ ಏನಾಯಿತು, ಕೇಳೋದೊಬ್ಬ ವ್ಯಕ್ತಿ ಬಂದು ಹೇಳಿದ, ಇಲ್ಲ ಗುಡ್ಡದ ಕೆಳಗೆ ಇದೆ. ನಮ್ಮದು 3-4 ದಿವಸ ವೇಸ್ಟ್ ಮಾಡಿದರು. ಆಮೇಲೆ ನಾವು ಎಲ್ಲ ಥರದ ಪ್ರಯತ್ನವನ್ನು ಮಾಡಿ ಲಾಸ್ಟ್ ಗೋವಾದಿಂದ ನಮ್ಮ ಕ್ಯಾಪ್ಟನ್ ಮತ್ತು ಗೋವಾ ಮಿನಿಸ್ಟರ್ ವಾಟರ್ವೇಸ್ ಮತ್ತು ನಮ್ಮ ಪೋರ್ಟ್ ಆಫೀಸ್ ಮಿನಿಸ್ಟ್ರಿಗೆ ರಿಕ್ವೆಸ್ಟ್ ಮಾಡಿ ಅವರು ಸ್ಪೆಷಲ್ ಪರ್ಮಿಷನ್ ಕೊಡ್ತೇನೆ, ನೋ ಪ್ರಾಬ್ಲಮ್ ಅಂತ ಹೇಳಿದರು. ಆಮೇಲೆ ಈ ಒಂದು ಮಷೀನನ್ನು ತಂದಾಗ ನಾವು ಈ 6ನೇ ದಿವಸ ಯಶಸ್ಸನ್ನು ಕಂಡ್ವಿ. ಆದರೂ ನನಗೆ ದುಃಖ ಇದೆ, ನಮ್ದು ಮತ್ತೆ 2 ಜನ ಸಿಗಲಿಕ್ಕಿದೆ. ಅದ್ರ ಬಗ್ಗೆನು ನಾವು ಪ್ರಯತ್ನವನ್ನು ಖಂಡಿತ ಮಾಡ್ತೇವೆ. ಮತ್ತು ಇವತ್ತು ನಮ್ಮ ಪ್ರಯತ್ನ, ಸತತವಾದ ಪ್ರಯತ್ನ, ಮತ್ತು ಮಾನ್ಯ ಸಿದ್ದರಾಮಯ್ಯನವರ ನನಗೆ ಒಂದು ಪರ್ಮಿಷನ್, ಮಾನ್ಯ ಸಭಾಧ್ಯಕ್ಷರ ಪರ್ಮಿಷನು, ಮಾನ್ಯ DK ಶಿವಕುಮಾರ್ರವರು, ಕೃಷ್ಣ ಬೈರೇಗೌಡಜಿಯವರು, ನಮ್ಮಲ್ಲಿ ಇಲ್ಲಿ ವಿಶೇಷವಾಗಿ ಮುತುವರ್ಜಿ ತಗೊಂಡಂಥ ನಮ್ಮ ಹೊಸ CS Chief ಸತೀಶ್ ಕೃಷ್ಣಸೈಲಿನ ಪ್ರತಿಕರಣ. ಅದೇ ವಾಕುಗಳು ಏರೆ ವ್ಯಕ್ತವಾದ ಏಟವೂ ಒಡುವಿಲ್ ದೌತ್ಯತ್ತಿನೊಡುವಿಲ್ ಆ ಲೋರಿ ಕಂಡೆತ್ತಾನ್ ಕಳೆಯು ಗೋವಾಯಿ ಡ್ರಡ್ಜರ್ ಎತ್ತಿಚ್ಚಿನ ಪಿನ್ನಾಲೆ ಆ ಟ್ರಕ್ಕಿಲೇಕ್ಕೆ ಎತ್ತಾನ್ ಕಳೆಯುತ್ತಿದ್ದ ಒಂದು ಆಶ್ವಾಸವನ್ನು ಪ್ರಕಟಿಪಿಕೆಯಾನ ಅವರ ಕಾರ್ವಾರ MLA TG ಸಜಿತ್ ಉಡಿಚೇರುತ್ತಿದ್ದ ನ್ಯೂಸ್ ಡೆಸ್ಕಿನಿಂದ. ಸಜಿತ್, ಜೂಲೈ 16 ಕಾಣಾದಾಯದಾನ ಅರ್ಜುನೆ ഇന്നോളം ഏതാണ്ട് 71 ദിവസം പിന്നിടുന്നു. ഏറ്റവും ഒടുവിൽ ആ ട്രക്ക് കണ്ടെത്തി എന്നുള്ള ആശ്വാസം അർജുനില്ല. അർജുനെ നമുക്ക് ജീവനോടെ വീണ്ടെടുക്കാൻ കഴിയുന്നില്ല എങ്കിൽ പോലും ഒരുപാട് സംശയങ്ങൾ അതിൽ വ്യക്തത വരേണ്ടതുണ്ട്, സ്ഥിരീകരണം വരേണ്ടതുണ്ടെങ്കിൽ പോലും ലഭ്യമാകുന്ന കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്? അർജുന്റെ ട്രക്ക് കണ്ടെത്തി, അർജുന്റെ ട്രക്ക് ഉയർത്തി, അർജുന്റെ ട്രക്ക് ഇപ്പോൾ പുഴയ്ക്ക് മുകളിലെ ഗംഗാവലി പുഴയ്ക്ക് മുകളിലേക്ക് പ്രതലത്തിലേക്ക് ഉയർന്നു വരുന്ന ദൃശ്യങ്ങളാണ് ഗോവയിൽ നിന്നുള്ള ഡ്രഡ്ജർ വഴി സാധ്യമാക്കി. CP2 നിന്നാണ് ആ കണ്ടെത്തിയ സ്ഥലത്ത് നിന്നാണ് ആ ട്രക്ക് ഉയർത്തിയത്. സജിത്ത്, നമുക്ക് അർജുനെ വീണ്ടെടുക്കുക പ്രയാസകരമാണ് എന്നുള്ളത് അറിയാമായിരുന്നു, എങ്കിൽ പോലും അർജുൻ അവിടെ ഉണ്ട് എന്നുള്ള ഒരു ഉറപ്പായിരുന്നു നമുക്ക് വേണ്ടത്. ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം എന്താണ്? ഈ ക്യാബിനുള്ളിൽ ഒരു മൃതദേഹം ഉണ്ട് എന്നുള്ള സൂചനയൊക്കെ ഉണ്ടല്ലോ. തീർച്ചയായും അതാണ് ലഭ്യമാവുന്നത്. ഒരു കാര്യം വ്യക്തമായി കഴിഞ്ഞു, ഇത് അർജുന്റെ ലോറി തന്നെയാണ്. ഇത്രയും ദിവസമായി നമുക്ക് പല ലോഹ ഭാഗങ്ങളും വാഹനത്തിൻ്റെ ഭാഗങ്ങളും കിട്ടിയിട്ടെങ്കിലും ഇക്കാര്യത്തിൽ അർജുന്റെ ലോറിയാണ് എന്ന കാര്യത്തിൽ ഒരു ഉറപ്പുമില്ല. പക്ഷേ ഇത് വളരെ വ്യക്തമാണ്, വിദൂര ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ, വിദൂര കാഴ്ചയിൽ നിന്ന് തന്നെ അർജുന്റെ ലോറിയാണെന്ന് വ്യക്തമാണ്. ഒരുപക്ഷെ സ്ക്രീനിൽ പ്രേക്ഷകർക്ക് കാണാൻ കഴിയും, അർജുന്റെ ലോറി ഈ അപകടത്തിന് മുമ്പുണ്ടായിരുന്ന ആ ദൃശ്യവുമായി താരതമ്യം ചെയ്യുക, അത് കൃത്യമായി അർജുന്റെ ലോറിയാണെന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. വെള്ള നിറത്തിലുള്ള പെയിൻ്റ് അടിച്ച മുൻഭാഗമാണ് അത്, ഭാരത് ബെൻസ് ലോറിയുടെ മുൻഭാഗം തന്നെ എന്ന് വളരെ വ്യക്തമായി വ്യക്തമാവുന്നതാണ് ഇതാ ഈ ദൃശ്യങ്ങൾ. അതുകൊണ്ട് തന്നെ ദൂരക്കാഴ്ചയിൽ നിന്ന് പോലും ആ ലോറി അത്ര പരിചിതമല്ലാത്ത നമുക്ക് പോലും ഉറപ്പിച്ചു പറയാൻ പറ്റും അത് അർജുന്റെ ലോറി എന്നത്. അത് ഔദ്യോഗിക സ്ഥിരീകരണം മനാഫടക്കമുള്ള
ലോറി ഉടമ നൽകിക്കഴിഞ്ഞു. ഇനി നമ്മൾ നിൽക്കുന്ന കാത്തിരിപ്പാണ്. ഒരു പക്ഷേ നമുക്ക് ദൃശ്യങ്ങൾ കാണാം, ദാ ഡ്രഡ്ജറിൽ നിൽക്കുന്നവർക്ക് ആ ക്യാബിനുള്ളിലെ കാഴ്ചകൾ ഏറ്റവും അടുത്ത് കാണാൻ കഴിയുന്നുണ്ടാവണം. അവർക്ക് അവരാവും ഒരു പക്ഷേ അത് മൃതദേഹം അവിടെ ഉണ്ട് എന്ന ഉറപ്പിച്ച് പറയാൻ കഴിയുന്നത്. എന്തായാലും അത് നമുക്ക് സ്ഥിരീകരണം വരേണ്ടതുണ്ട്. പക്ഷേ നിർണായകമായ നിമിഷങ്ങൾ കടന്നു പോവുകയാണ്. ഇതാ ഈ കാത്തിരിപ്പായിരുന്നു നമ്മൾ ഇത്ര നാളും ഷിരൂരിലെ ദൗത്യത്തിന് വേണ്ടി കാത്തിരുന്നത്. പല ദിവസങ്ങളായി പല നാളുകളായി നമ്മൾ ഏതൊക്കെ തരത്തിലുള്ള പല സാധ്യതകളും സാങ്കേതിക സാധ്യതകളും തേടി ഏറ്റവും ഒടുവിൽ ഇതാ കാത്തിരുന്ന ആ ഭാരത് ബെൻസ് ലോറി ഉയർത്തി എടുക്കുന്നു എന്നതാണ് സാഹചര്യം. ഒരു പക്ഷേ ഏറ്റവും ഭാരമേറിയ ലോറിയാണ് അത്. കരഭാഗത്തേക്ക് വലിച്ചടുപ്പിച്ച ശേഷമായിരിക്കുമോ ഉയർത്തിയെടുക്കുക, അതല്ല നേരിട്ട് ആ ഡ്രഡ്ജറിന് മുകളിലേക്ക് കയറ്റി വെക്കുമോ, അതിൻ്റെ സാധ്യത ഒരു പക്ഷേ അവിടെ നിന്നും സാങ്കേതികമായി വിശദീകരിക്കേണ്ടി വരും. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ദാ ദൃശ്യങ്ങൾ കാണുന്ന പോലെ ദാ നമ്മൾ ഇത്ര നാളും കാത്തിരുന്ന അവസാനമായി ആ വ്യക്തത ഉണ്ടാവുന്നു എന്നതാണ് ഇതുവരെയുള്ള ആ ചിത്രം. കേരളം കാത്തിരുന്ന ആ ചോദ്യം, അർജുൻ എവിടെ എന്ന ചോദ്യത്തിനൊക്കെയുള്ള ഉത്തരമായി വരുന്നു ഇത്ര ദിവസത്തെ കാത്തിരിപ്പിനൊടുവിൽ. ഗംഗാവലിപ്പുഴയുടെ ആഴങ്ങളിൽ നിന്നും ആ ലോറി ഡ്രഡ്ജർ പൊക്കിയെടുക്കുന്നു എന്നതാണ്. പല സാങ്കേതിക സാധ്യതകളും തേടിയിരുന്നെങ്കിലും അതിനൊക്കെ പല തടസ്സങ്ങളുണ്ടായി. ഗംഗാവലിപ്പുഴയുടെ ജലനിരപ്പ്, അവിടുത്തെ വലിയ കുത്തൊഴുക്ക്, അതൊക്കെ തടസ്സമായി. ഏറ്റവും ഒടുവിൽ ഡ്രഡ്ജർ എവിടെ എത്തിക്കുക എന്ന തീരുമാനം, അത് ഏറ്റവും ഉചിതമായി തിരച്ചിലിൻ്റെ ഏകദേശം ഒരു അഞ്ചാം ദിവസത്തിലേക്ക് വരുമ്പോൾ അത് അതിൻ്റെ പരിസമാപ്തിയിലേക്ക്, അതിൻ്റെ ഏറ്റവും ഒടുവിലേക്ക് ആ ലോറി കണ്ടെത്താൻ കഴിഞ്ഞു എന്നതാണ് സാഹചര്യം. കഴിഞ്ഞ ദിവസങ്ങളിലെ ചിത്രം നമുക്ക് ഓർമ്മയുണ്ടാവും. പല ലോറി നേരത്തെയും ലോറിയുടെ പല ഭാഗങ്ങളും കണ്ടെത്തിയിരുന്നു. പക്ഷേ അതൊന്നും അർജുൻ്റെ ലോറിയല്ല എന്ന് ആ ലോറി ഉടമ മനാഫടക്കം ആവർത്തിച്ച് പറഞ്ഞിരുന്നു. പക്ഷേ നമ്മൾ കാത്തിരിക്കുകയായിരുന്നു. ഒടുവിൽ ഇതാ ലോറി, ബെൻസ് ലോറി ജലനിരപ്പിന് മുകളിലേക്ക് ഉയർത്തിയെടുക്കുകയാണ്. ഇന്ന് രാവിലെയുള്ള തിരച്ചിലാണ് ഈ ഗംഗാവലിപ്പുഴയുടെ അടിത്തട്ടിൽ ഭാരമേറിയ ഒരു വസ്തു കുടുങ്ങിക്കിടക്കുന്നു എന്ന കാര്യത്തിൽ വ്യക്തത ഉണ്ടായത്. പക്ഷേ അത് ലോറി